ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ആദ്യം തന്നെ ലക്ഷ്മിയെ എന്ന് കാണിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ലക്ഷ്മിയുടെ തലയിലിരിക്കുന്ന ക്രൗൺ പോലത്തെ ക്രൗണ് ഹെയർ വൈൻ എന്ന് പറയും. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒക്കെ വെക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രദ്ധിക്കണേ. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2-3 കളറ് 4 കളറ് പൂക്കളാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഫോം ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ലാവൻഡർ കളറ്, റോസ് കളറ്, പിന്നെ ലൈറ്റ് റോസ്, റെഡ്, പിന്നെ നമുക്ക് അതുപോലെ ലീഫ് ആവശ്യമുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു ഗ്രീൻ ടേപ്പ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു കമ്പി, അതാണ് നമുക്ക് ആവശ്യം. എന്നിട്ട് നമ്മൾ ഇതിനെ ഈ കമ്പിക്കകത്ത് നമ്മൾ ഈ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നന്നായിട്ട് നമ്മൾ അത് കവർ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ കമ്പി കാണാത്ത വിധത്തിലാണ് ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഗ്രീൻ ടേപ്പ് ചുറ്റുമ്പോൾ നമുക്ക് ഈ കമ്പിക്ക് ഒരു ബലം, കുറച്ചുകൂടി ബലം കിട്ടും. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ ഹെയർ ബാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ മെറ്റേണിറ്റി ഷൂട്ടിനും പിന്നെ ബർത്ത്ഡേ ബേബീസിനും ഒക്കെ വെക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ക്രൗണ്, അതായത് ഈ ഹെയർ ബാൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ചുറ്റിയെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഈ കമ്പി ഇത് മൊത്തം ചുറ്റിയെടുത്തിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുത്തിട്ട് ഒരു ഹോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹോൾ എന്തിനാണെന്ന് വെച്ചാൽ, ലാസ്റ്റ് നമുക്ക് ഇതൊന്ന് തലയിൽ നമുക്ക് വെക്കുമ്പോൾ ഒരു കെട്ട് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സാറ്റിൻ്റെയോ പിന്നെ ഓർഗൻസയുടെ ഒരു റിബൺ വന്നിട്ട് നമുക്ക് അതിനകത്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് കെട്ടിക്കൊടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ ഇത് റിബൺ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു കമ്പിയാണ് ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചുറ്റിയെടുത്ത ഗ്രീൻ ടേപ്പ് ചുറ്റിയെടുത്ത കമ്പിയിലോട്ട് നമ്മൾ ഇതുപോലെ ലീഫ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്. ലീഫും ചെറിയൊരു കനം കുറഞ്ഞ കമ്പിക്കകത്താണ് വന്നിരിക്കുന്നത്. നമ്മൾ വളയ്ക്കുമ്പോൾ അത് നന്നായിട്ട് വളഞ്ഞ് കിട്ടും. അത്തരം ഒരു കമ്പിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ലീഫ് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കമ്പിക്ക് ചെറിയൊരു ഷേപ്പ് വ്യത്യാസം വരും. അത് നമ്മൾ വീണ്ടും ഒന്ന് റൗണ്ട് ആക്കി കൊടുക്കുക. എന്തെങ്കിലും റൗണ്ടായിട്ടുള്ള കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിനകത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് കറക്റ്റ് റൗണ്ടാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിപ്പോൾ ഓരോ ഫ്ലവർ വീതം ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ അറ്റത്തുനിന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ റെഡ് കളർ ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ക്യാമറയുടെ ഫ്ലാഷ് അടിക്കുന്നതുകൊണ്ടാണ് ആ കളറിനൊരു വ്യത്യാസം തോന്നുന്നത്. അത് കഴിഞ്ഞ് ലൈറ്റ് കളർ റോസ്, അതാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മൾ ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ച് അകലത്തിലാണ് അടുത്ത് വെച്ച് കൊടുക്കുന്നത്. അത് നന്നായിട്ട് നമ്മൾ ഇതിനകത്ത് ചുറ്റി കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് ലാവൻഡർ കളർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പല പല കളർ വെക്കുമ്പോൾ കാണാൻ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നും. പിന്നെ നമുക്ക് ഈ കളർ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പൂക്കളുടെ കളറിലുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം. അപ്പോൾ നമുക്ക് ബർത്ത്ഡേക്കൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അവർ പറയുന്ന, ഇപ്പോൾ നമുക്ക് കസ്റ്റമർ തരുന്ന ഓർഡർ ആണെങ്കിൽ നമ്മൾ അവർ പറയുന്ന കളറിനനുസരിച്ചുള്ള ഫ്ലവർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ വെള്ള വെക്കുവാണെങ്കിൽ നമുക്ക് ഏതിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്ലവറിൻ്റെ 3-4 കളർ ഫ്ലവർ എടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ ഈ ഫോം ഫ്ലവർ എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി ബലം കൊടുക്കാൻ പാടില്ല. ബലം കൊടുത്തു കഴിഞ്ഞാൽ ഈ കമ്പിക്കകത്ത് നിന്ന് ഫ്ലവർ ചിലപ്പോൾ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് ഒത്തിരി ലൂസാക്കാനും പാടില്ല. ഒരു മിതമായ രീതിയിൽ നമ്മളതൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. അതൊരിക്കലും ഇളകി പോകില്ല. അപ്പോൾ നമുക്കിതെല്ലാം ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഹെയർ ക്രൗണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഈ ഹോൾ ഇട്ട് കൊടുത്തെടുത്ത് സാധാരണ നമ്മൾ ഓർഗൻസ റിബണാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ഓർഗൻസ റിബണോ അല്ലെങ്കിൽ നമുക്ക് സാറ്റിൻ്റെ റിബണോ ആണ് വെച്ച് നമ്മൾ കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇതുപോലൊരു കമ്പി എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. ഈ കമ്പി നമുക്കിതുപോലെ വളച്ച് കെട്ടി കൊടുക്കാനായിട്ട് പറ്റുന്ന കമ്പിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിരിച്ചിട്ട് എടുത്താൽ അത് കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും, ഊരി പോയില്ല. കമ്പി ലാസ്റ്റ് നമുക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി അതിങ്ങനെ ബാലൻസ് വരുന്നത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഹെയർ ക്രൗൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തലയിൽ വെക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഐറ്റംസിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.